ஓம் பூர்ணமத பூர்ணமிதம் பூர்ணாத் பூர்ணமுதச்யதே பூர்ணஸ்ய பூர்ணமாதாய பூர்ணமேவாவசிஷ்யதே. ஓம் சாந்தி சாந்தி சாந்தி. நம்ம யஜுர்வேதாந்தர்கதமாய ஈசாவாசிய உபனிஷத்தான சர்ச்ச செய்யா தொடங்கியது. அதிலே சாந்தி மந்திர விசாரணையான நம்ம நடத்திப்போகிறது. சாந்தி மந்திரத்திலே ஓம் பூர்ணமத என் சப்தத்தின் வியாக்கியானம் நம்ம கண்டு வரிகையான். அதில் வியாசசூத்திரப்பிரகாரம் ஜகத்து பரமாத்மாவில் நின்று அனன்யமான என்பது நாம் கண்டு. ஈ ஜீவாத்மாவும் பரமாத்மாவில் நின்று அன்யமான. ஆரம்பண சப்தம் கொண்டு வாசாரம்பணம் விகாரம் என்னிங்கே நாம் காணுகையும் உண்டாய். அதின்மேல் விசேஷ விசாரம் நமக்கு முன்கூட்டி இல்லம்போல் காணுகையும் செய்யாம். முக்கியமாய் நாம் இவடை அறியேண்டது உபாதானத்தில் நின்று காரியம் அன்யமல்ல. சர்வம் பிரம்மம் என்ன அல்லங்கில் பிரம்மம் சர்வஜகத்தின் உபாதானமான என்ன ஆ சிந்தையை வச்சு கொண்டான நாம் முன்போட்டு போயது. அதுகொண்டு ஜகத்து அனன்யமான, பிரம்மத்தில் நின்று அன்யமல்ல. ஜீவாத்மாவும் அனன்யமான. வாசாரம்பணம் விகாரஹ, இவட ஜகத்து விகாரம். என்னால் ஜீவாத்மாவாகட்டே விகாரமல்ல, அது பரமாத்மாவு தன்னே. பரமாத்மாவு தன்னையான ஜீவாத்மா ரூபத்தில் இவட பிரவிஷ்டமாயிருக்கிறது. இதனுள்ள சுதியுட பிரமாணவும் நாம் காணுனே குறித்து பரையுகையுண்டாய். ஸ்ருதி பரையின்றது தத் சிருஷ்ட்வா ததேவானு பிராவிஷத் என்னிங்கனையான ஸ்ருதி. பிரதமமாய் விகார ரூபத்தில் ஜகத் சிருஷ்டி உண்டாய். அதுகொண்டு நாம் மனசிலக்கேண்ட ஒன்று, சிருஷ்டியட அடித்தற தே ஜகத்து உண்டாகிறது தே விகாரத்திலான. வியாகரணம் செய்யப்பட்டு வியாகிருதமாய் வந்த அவ்யாகிருத அவஸ்தையில் ஸ்வச்சந்தவும் சுபகவும் சத்துமாயிருந்த ஆ அவபோதம் பிரம்மம் ஜகத்தாய் பிரதிபாசிக்கிறது விகாரம் கொண்டாணு. விகாரமான எல்லா நாமதேயங்களும். நாமரூபாங்கிதங்களாய எந்தினே படிக்குவான் போகும்போதும் விசாரம் என்னதினேக்காளேற விகாரத்தினான பிராதியவும் உள்ளது. அதுகொண்டு ஜகத் வித்யகளை சம்பந்திச்சும் ஜகத் பாவங்களை சம்பந்திச்சும் ஜகத்தினை அறியானுள்ள அன்வேஷணத்தை சம்பந்திச்சும் நாம் படிக்கும்போதெல்லாம் வைகாரிக தலங்களுள்ள அல்லங்கில் விகாராத்மகங்களாய பாவங்களையான படிக்கிறதெங்கிலும் நமக்கு ஓர்மையுண்டாகண்டதான். அனஸ்வரவும் சத்தியவாய ஒன்றினே விசாரம் கொண்டு செய்ய படிக்குவானும் உட்கொள்ளுவானும் தயாராகுன்னு என்ன பாவத்திலான பலப்பழும் சாஸ்திரகாரன்மரும் சாங்கேதிக விதக்தன்மரும் ஈ ஜகத்தினை சமீபிக்கிறது. ஜகத் விகாரமாயது கொண்டு அவர் ஒரிக்கல் சமீபிச்சது ஒரு ரூபத்தில் சமீபிச்சது ஒரு திசையில் சமீபிச்சது ஒரு காலத்தில் சமீபிச்சது இவையொன்னும் மட்டொரு தேசத்தில் மட்டொரு காலத்தில் மட்டொரு வீக்ஷண கோணில் சரியாகல. அதுகொண்டு எங்கனையோ பிரபஞ்சம் அதி விகார வாய்ப்பு பிரகடிப்பிக்கணும் கால பரிச்சின்னாய்ட்டு தேச பரிச்சின்னாய்ட்டு வஸ்து பரிச்சின்னாய்ட்டு அதிலே தான் வஸ்துவிட் குணக்ரியகளோடு பந்தப்பட்டு ஒக்கே எங்கே இது பெருமாறையும் பிரவர்த்திக்கையும் செய்யணும் அது ஸ்தூலத்தில் எங்கே பெருமாறும் ஒரு திரவியம் அதி ஸ்தூலாவஸ்தில ஜடத்வத்தில் எங்கே பெருமாறும் அதுபோல தே ஆ வஸ்து சூக்மாவஸ்திலேக்கு கடந்தால் ஸ்தூலத்தில் நின்று பல கட்டங்களிலுள்ள சூக்மாவஸ்திரவியத்தினுண்டு. ஒரு திரவியம் எடுத்தால் அதிசூக்மங்களாய தலங்களுடைய ஓரோ கட்டங்களிலும் அதி விகாரத்தின் வத்தியாசமுண்டு. அதுகொண்டு ஒரு வஸ்துவினை குறித்து படிக்கும்போது ஒரு வஸ்துவினை குறித்து பரையதெல்லாம் ஓரோ கட்டங்களில் சரியான. ஒரு கட்டத்தில் நின்று கொண்டு மட்டொரு கட்டத்தை நோக்கி கண்டால் அது தெட்டுமான. இங்கே சாஸ்திரமாயாலும் சாங்கேதிக வித்தியாயாலும் அதுபோல தான்
ദർശനങ്ങളായാലും അതേപോലെ തന്നെ വിശ്വാസങ്ങളും ആചാരങ്ങളുമായാലും അവ ഭിന്ന ഭിന്നങ്ങളായിരിക്കുക എന്നുള്ളത് വസ്തുതയാണ്. ജഗത്ബോധം ഭിന്നതയുടേതാണ്. ആ ജഗത്ബോധത്തിലൂടെ കടന്നു ചെന്ന് എന്നെങ്കിലും ഒരിക്കൽ എല്ലാത്തിനെയും സമന്വയിപ്പിക്കാവുന്ന ഒരു ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നമുക്ക് കൈവരും എന്ന് ധരിക്കുന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഈ പ്രപഞ്ച അന്വേഷണത്തിലെ ഏറ്റവും വലിയ പരാജയമായി കാണപ്പെടുന്നത്. മറിച്ച് നാം പ്രപഞ്ചത്തെ നിർധാരണം ചെയ്ത് പോകും തോറും നാം ശാസ്ത്രം വഴി യഥാർത്ഥ സത്യത്തിൽ നിന്ന് അകലുക മാത്രമാണ് ചെയ്യുന്നതെന്നും എത്രത്തോളം പുരോഗമനങ്ങളിലൂടെ നാം എത്ര ഉപകരണങ്ങളെ സഹായത്തിന് വിളിക്കുന്നു ഒരു ഉപകരണത്തിലൂടെ. ഉദാഹരണമായി പറഞ്ഞാൽ പ്രകാശം ഉപയോഗിക്കുന്ന ഉപകരണത്തിലൂടെ നാം നോക്കിക്കാണുന്നതും വൈദ്യുതിയുടെ ഉപയോഗമുള്ള ഒരു ഉപകരണത്തിലൂടെ നാം നോക്കിക്കാണുന്നതും അതേപോലെ തന്നെ പ്രകാശത്തിൻ്റെ പല ഘട്ടങ്ങളെ ഉപയോഗിച്ച് നോക്കിക്കാണുന്നതും പ്രകാശം തന്നെ അതിൻ്റെ രണ്ട് തലങ്ങളിൽ വെളുപ്പും കറുപ്പുമാണ്. അപ്പോൾ വെളുപ്പും കറുപ്പുമായ പ്രകാശത്തിലൂടെ കാണുമ്പോൾ രണ്ട് അക്ഷങ്ങളെയാണ് നാം കാണുന്നത്. അതിനിടയിൽ അനന്തകോടി ഭാവങ്ങൾ ആ വെളുപ്പിനും കറുപ്പിനുമിടയിൽ ഉണ്ട്. അനേകം ഏഴ് നിറങ്ങളും അവയുടെ വ്യത്യസ്തങ്ങളായ ചേർച്ചകളും ആ ചേർച്ചകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സംഭവങ്ങളും നിറഞ്ഞതാണ് പ്രപഞ്ചപ്രകാശം. അതിനെ അവലംബിച്ചുകൊണ്ട് ഞാൻ അത് കണ്ടുപിടിച്ചു, അത് സത്യമാണ് എന്ന് കുറേ കാലത്തേക്ക് കുട്ടികളെ പഠിപ്പിക്കാം, കുറേ കാലത്തേക്ക് അത് കച്ചവടം ചെയ്യാം, അതിനെ മറ്റൊരുത്തൻ വേറൊരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുന്നതുവരെ മാത്രം. ശാസ്ത്രത്തിൻ്റെ ഈ ഗതീയതയെ ശാസ്ത്രജ്ഞൻ അറിയാതെ മുന്നേറുന്നതായാൽ നിരന്തരമായ നിരാശവും നിരന്തരമായ സ്വീകരണവും കൊണ്ട് ഈ ലോകം അന്യഥാവൽക്കരിക്കപ്പെടുകയും തദ്വാര ജീവിതം ദുസ്സഹമായിത്തീരുകയുമാണ് ചെയ്യുക. മറിച്ച് എപ്പോഴെങ്കിലും മനുഷ്യനെ ഏകാന്തമായ ഏകാത്മകമായ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ അതിന് സാധ്യമല്ലാതെ വരികയും ചെയ്യും. കാരണം ആയിരമായിരം ശാസ്ത്രങ്ങളും ആയിരമായിരം സങ്കേതങ്ങളും അവന് അസ്വസ്ഥതയുണ്ടാക്കാൻ പാകത്തിന് അവൻ്റെ ജീവിതത്തെ ക്രമവിരുദ്ധമാക്കാൻ പാകത്തിന് ഉടലെടുക്കുകയും വളരുകയും കച്ചവടം ചെയ്യുകയും അതിൻ്റെ വിപുലതയിൽ നിന്നുകൊണ്ട് ബുദ്ധിജീവികൾ ആക്രോശിക്കുകയും സാഹിത്യ നായകന്മാരും കഥാകാരന്മാരുമെല്ലാം ജനതയെ ആ വ്യത്യസ്ത വീക്ഷണങ്ങളിലൂടെ നിരന്തരമായി കൊണ്ടുപോവുകയും അതിനൊരു അന്ത്യമുണ്ടെന്നും അതൊരു ചേർച്ചയിലേക്കാണ് പോകുന്നതെന്നും അത് പ്രാചീനമായ കാഴ്ചപ്പാടുകളോട് യോജിച്ചുള്ളതാണെന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ മാനവ ജീവിതം അതീവ ദുസ്സഹമാകാനാണ് സാധ്യതയുള്ളത്. മറിച്ച് ഏകവും അദ്വൈതവുമായ ഒന്നാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളതെന്നും അത് വാചാരംഭണം കൊണ്ട് വ്യത്യസ്തമായിരിക്കുന്നു എന്നും തിരിച്ചറിയുക എന്നുള്ളതാണ് ശാന്തിയുടെ സുഭഗമായ മാർഗം. അതുകൊണ്ട് തത്സൃഷ്ടുവാ തദേവ അനുപ്രാവിശ്യത് എന്നിങ്ങനെ പറയുന്ന ശ്രുതി പ്രഥമമായി വികാരരൂപത്തിൽ ജഗത് സൃഷ്ടിയുണ്ടായി എന്ന് സൂചിപ്പിക്കുന്നതാണ്. ജഗത് സൃഷ്ടിയുടെ അടിസ്ഥാനം വികാരമായതുകൊണ്ട് മാനവ വിദ്യാഭ്യാസത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ളത് അവൻ്റെ വൈകാരികത എങ്ങനെയെല്ലാമാണ് ഉടലെടുക്കുന്നതെന്നും എങ്ങനെയാണ് അത് നീങ്ങുന്നതെന്നും എവിടെയാണ് അതവനെ കൊണ്ട് എത്തിച്ചേക്കാവുന്നതെന്നും കൃത്യമായി കണക്കാക്കിക്കൊണ്ടുള്ളൊരു വിദ്യാഭ്യാസമാണ് ഇന്ന് ആവശ്യമെന്ന് ഉപനിഷത്തുകൾ ആരംഭത്തിൽ തന്നെ നമ്മോട് സൂചിപ്പിക്കുന്നു. ഈ വാചാരംഭണത്തിന് പിന്നിലൂടെ പോകുമ്പോൾ വൈകാരികതയല്ല ഇത് വൈചാരികതയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും അതിൽ അവനെ ഉറപ്പിക്കുകയും ആ യഥാർത്ഥ വൈചാരികതയുള്ള സംജ്ഞകളെ മുഴുവൻ വിശ്വാസങ്ങളായി തെറ്റിദ്ധരിപ്പിക്കുകയും അതിലൂടെ അവയ്ക്കെതിരെ നീങ്ങുവാൻ അവനെ പ്രേരിപ്പിക്കുകയും സത്യത്തിൽ നിന്ന് അവനെ കൂടുതൽ ദൂരത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് വരാതിരിക്കണം എന്നുള്ളതുകൊണ്ട് ഏതാണ് വൈകാരിക സംജ്ഞ? നാമരൂപാങ്കിതമായ ജഗത്ത് വികാരമാണ്. തുടർന്ന് ആ ബോധം അത് വികാരമല്ല എന്ന് അന്വയ വ്യതിരേകത്തിലൂടെ നമ്മൾ നോക്കിയാൽ അത് എന്ന് പറയാവുന്ന തത്ത് അത് സൃഷ്ടിയെ ജഗത്തിനെ ഇതമിനെ സൃഷ്ടിച്ചിട്ട് അതിനുള്ളിൽ പ്രവേശിച്ചു, തുടർന്ന് സ്വയമേവ അതിൽ പ്രവേശിച്ചു.
ഈ വൈകാരിക അംശങ്ങളുള്ള നാമരൂപങ്ങളെ മുഴുവൻ കാണാതിരിക്കുകയോ അതല്ല എങ്കിൽ അത് കണ്ടിട്ട് അത് നിത്യമല്ല എന്ന് വിചാരം കൊണ്ട് ബോധ്യപ്പെടുകയോ അത് വിവേകം കൊണ്ട് വേർതിരിക്കുവാൻ കഴിവുണ്ടാവുകയും വൈരാഗ്യം കൊണ്ട് അതിനോട് പ്രിയം വരാതിരിക്കുകയും അപ്രിയം വരാതിരിക്കുകയും, പ്രിയം വരാതിരിക്കുക എന്ന് പറയുമ്പോൾ അപ്രിയം വരാതിരിക്കുക എന്ന് കൂടി ചേർത്ത് വെച്ച് പഠിച്ചില്ലെങ്കിൽ കൂടുതൽ അപകടമാണ്. അതുകൊണ്ട് പ്രിയമോ അപ്രിയമോ അതിനോട് വരാതിരിക്കുകയും അതേപോലെ തന്നെ അത് എന്താണ് എന്ന് കൃത്യമായി അറിയുവാൻ പാകത്തിന് ഇന്ദ്രിയങ്ങളെ, വൈകാരിക വായ്പുള്ള ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും ആ വിഷയവ്യാപാരങ്ങളിലൂടെ കൊണ്ടുപോകാതിരിക്കുകയും അതിന് പകരം അവയെയെല്ലാം സ്വച്ഛന്ദമായി മര്യാദാമസൃണമായി ശമം ദമം ഉപരതി തിദീക്ഷ ശ്രദ്ധ സമാധാനം മുതലായവയിലൂടെ ഒരുക്കുകയും ചെയ്ത് കൃത്യമായി ആ ബോധത്തിൽ നിൽക്കുമ്പോഴാണ് ജഗത് സൃഷ്ടിയുടെ പിന്നിലെ ഉപാദാനമായ ബ്രഹ്മത്തെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതിനെ എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഈ പ്രവേശിച്ചതിനെയും ആത്മാവ് എന്ന് മാത്രം പറഞ്ഞാൽ പോരെ? മുറിക്കകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ദേവദത്തൻ എങ്ങനെയാണ് മുറിക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ യജ്ഞദത്തനായി മാറുക? അതുകൊണ്ട് ജീവാത്മാവ് എന്ന പേര് അനാവശ്യമല്ലേ എന്ന് തോന്നാം. അപ്പോൾ എങ്ങനെ യജ്ഞദത്തനാവും എന്ന ചോദ്യത്തിന് പരമാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുകയാൽ ജീവാത്മാ രൂപത്തിൽ പ്രവിഷ്ടമായി. അതുകൊണ്ടാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞത്. ജീവാത്മാവെന്ന് അതിനെ പറയപ്പെടുന്നു, വേഷമനുസരിച്ച് നാമം എന്നതുപോലെ. നാം ഒരാൾ പോലീസിൻ്റെ വേഷത്തിൽ നടന്നു പോകുമ്പോൾ അയാളെ പൊതുവായി പോലീസ് എന്നാണ് വിളിക്കുക. അത് ഓരോരുത്തർക്കുമുള്ള വേഷമനുസരിച്ച് അവരെ തിരിച്ചറിയുന്നത് പോലെയാണ് ഈ ശരീരമെന്ന വേഷത്തിനുള്ളിൽ പ്രവിഷ്ടമാവുകയാൽ നാം അതിനെ ജീവാത്മാവ് എന്ന് വിളിക്കുന്നത്. അനേന ജീവേനാത്മനാനുപ്രവിശ്യ നാമരൂപേ വ്യാകരവാണി. ജീവാത്മാവിൻ്റെ രൂപത്തിൽ പ്രവേശിക്കാം. ജീവാത്മാവിൻ്റെ ഇരിപ്പിടം അവിദ്യയാണ്. അവിദ്യ പരിച്ഛിന്നനായിട്ട് ശരീരങ്ങളിൽ പ്രവിഷ്ടമായി. അതുകൊണ്ട് ജീവാത്മാവും അനന്യനായി. അവിദ്യയാണ് ജീവാത്മാവിൻ്റെ ഇരിപ്പിടം. ശരീരം എന്നത് അവിദ്യാകൽപിതമാണ്. അത് പഞ്ചഭൂതങ്ങൾ പരിണമിച്ചുണ്ടായതാണ്. ഭൂതതന്മാത്രകളുടെ ആവിർഭാവം മായാവലയിതമാണ്. സമഷ്ടിയിൽ മായാവലയിതമായ സമഷ്ടി പരമാണുക്കളുടെ ഭൂതതന്മാത്രകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവയെ ഉൽപ്പന്നമാക്കുക, അവയെ നശിപ്പിക്കുക രണ്ടും സാധ്യമല്ല എന്ന് ദ്രവ്യവിജ്ഞാനത്തിൽ നമ്മൾ പഠിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഭൂതതന്മാത്രകളുടെ ചേർച്ച ഗുണങ്ങളെ അവലംബിച്ച്, സത്വ രജ തമ ഗുണങ്ങളെ അവലംബിച്ച് അവിദ്യയുടെ മൂന്ന് ഭാവങ്ങളാണ് സത്വം രജസ് തമസ്. ഏതൊരവിദ്യ കൊണ്ടാണോ ആച്ഛാദനം ചെയ്യുന്നത്, സത്യത്തെ സദ്വസ്തുവിനെ ആച്ഛാദനം ചെയ്യുന്നത്, അത് തമോ ഗുണമാണ്. ഏതൊരു അവിദ്യ കൊണ്ടാണോ, ഏതൊരു മായാവലയിത ചൈതന്യം കൊണ്ടാണോ ആ സ്ഥലത്ത് ഒന്നിനെ ഉൽപ്പന്നമാക്കുന്നത്, ബോധത്തിൽ നിന്ന് ഉൽപ്പന്നമാക്കുന്നത്, ആ അവിദ്യയെയാണ് രജോ ഗുണം എന്ന് വിളിക്കുന്നത്. ഏതൊരു ചേർച്ച കൊണ്ടാണോ രണ്ടിനെയും മറയ്ക്കുക, എന്തിനെ മറച്ചുവോ അതിനകത്ത് പുതുതായി വെളിയിൽ നിന്ന് ഉൽപ്പന്നമായതിനെ ചേർത്ത് വയ്ക്കുക, അതിനെയാണ് സത്വഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ചേർക്കുവാനുള്ള കഴിവാണ് സത്വഗുണം. നാം ധരിച്ചു വശായിട്ടുള്ളത് തമോ ഗുണം വളരെ മോശവും രജോ ഗുണം കുറച്ചുകൂടി പ്രയോജനപ്പെടുന്നതും സത്വഗുണം ഉത്തമവും എന്നൊക്കെയാണ് നാം ധരിച്ചു വശായിരിക്കുന്നത്. സൂക്ഷ്മമായ പഠനം നടത്തുമ്പോൾ ഇവർ മൂന്നും ചേരാതെ ഒരു കളിയും നടക്കുന്നില്ല എന്ന് ബോധ്യമാവുകയും ചെയ്യും. ഗുണാതീത തലങ്ങളിലെത്തുമ്പോൾ മാത്രമേ പ്രപഞ്ചബോധം പോവുകയുള്ളൂ. സത്വഗുണം കൊണ്ട് പ്രപഞ്ചബോധം പോവുകയൊന്നുമില്ല. സത്വഗുണ ആധിക്യം കൊണ്ട്
ഈ ചേർച്ചയ്ക്കുള്ള കഴിവ് കൂടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തമസ് കുറയുകയാണെങ്കിൽ മറയ്ക്കൽ കുറയും. മറയ്ക്കൽ കുറഞ്ഞാൽ സത്വഗുണം കൊണ്ട് യഥാർത്ഥ വസ്തുവിനെ ചേർന്ന് കാണാൻ കഴിയും എന്നുള്ള ഒരു മെച്ചം മാത്രമേ ഉള്ളൂ. അത് പലപ്പോഴും തമോ ഗുണം നിലനിൽക്കുമ്പോൾ തമസ് വസ്തുവിനെ മറയ്ക്കുക, രജസ് പുതുതിനെ ഉൽപ്പന്നമാക്കുക, സത്വം ഉൽപ്പന്നമാക്കിയതിനെ യഥാർത്ഥ വസ്തുവിനോട് ചേർക്കുക. ഗുണങ്ങൾ മൂന്നും അകന്നു നിന്നാൽ വസ്തുബോധം എന്ന് പറയുന്നത് വേറിട്ടില്ല, വസ്തു മാത്രമേ ഉള്ളൂ. ഏതൊന്ന് മാത്രമാകുന്നുവോ അതിനെ ബോധ്യപ്പെടുവാൻ പറ്റില്ല. അതുകൊണ്ട് ഗുണത്തിൻ്റെ ഈ കളി ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഗുണത്തിൻ്റെ കളിയിൽ നിന്നുകൊണ്ട് എപ്പോഴാണോ ജീവാത്മാവ് പ്രവിഷ്ടമായത്, ശരീരങ്ങളിൽ വസ്തു പരിച്ഛിന്നനായി പ്രവിഷ്ടമായത്, പ്രവിഷ്ടമാകുമ്പോൾ സത്വം രജസ് തമസ് എന്ന മൂന്ന് ഗുണങ്ങൾ കൊണ്ട് അതിലെ തമോ ഗുണത്താൽ യഥാർത്ഥ വസ്തുവായ സത്വസ്തുവിനെ ബ്രഹ്മത്തെ മറയ്ക്കുന്നു. രണ്ട്, അവിടെ ഉൽപ്പന്നമായ ജഗത്തിനെ ഞാനെന്ന് ഭ്രമിപ്പിക്കുന്നു. മൂന്ന്, ആ ഉൽപ്പന്നമായ ജഗത്തും ഞാനുമായി ചേർക്കുന്നു. ആദ്യം തമോ ഗുണം കൊണ്ട് മറയ്ക്കുന്നു, രജോ ഗുണം കൊണ്ട് ജഗത്ത് സൃഷ്ടിക്കുന്നു, സൃഷ്ടിച്ച ജഗത്ത് ഞാൻ തന്നെയാണെന്ന് ചേർത്ത് വയ്ക്കുന്നു. ഈ ചേർച്ചയുടെ ആധിക്യത്തിൽ സൃഷ്ടിച്ച ജഗത്തിൽ നടക്കുന്ന പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും തത്വചിന്തകളുമാണ് ഇക്കാലം അത്രയും നാം കൊണ്ടുപോയത്. അതിൽ പ്രയോജനം ലൗകികമായി ഇന്ദ്രിയങ്ങൾക്കുള്ളവ. ഏതൊരു ഇന്ദ്രിയങ്ങളാണോ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അവയുടെ പ്രയോജനത്തിനും അവയുടെ അപകർഷത്തിനും പറ്റിയത്, ഉച്ഛോഷണത്തിനും പറ്റിയത്. എത്രത്തോളം ഈ പ്രപഞ്ചത്തെ അനുഭവിക്കുവാൻ ഇന്ദ്രിയങ്ങൾ സുസജ്ജങ്ങളാകുന്നുവോ അത്രത്തോളം ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രായാധിക്യം കൂടുകയും അവ വാർദ്ധക്യം വരികയും അവ ഉച്ഛോഷിതങ്ങളാവുകയും ചെയ്യുന്നു. ഇന്ദ്രിയങ്ങൾ ഉച്ഛോഷിതങ്ങളായി കഴിയുമ്പോൾ വികലങ്ങളായ ബുദ്ധികൾ പ്രായമേറും തോറും കൂടുന്നു. ശരിയായ തരത്തിലുള്ള ചിന്തയെ തൻ്റെ ബോധതലത്തിൽ നിന്ന് അണമുറിയാതെ നിലനിർത്തുവാൻ കഴിയുമ്പോൾ മാത്രമാണ് ഇന്ദ്രിയങ്ങൾ ഉത്പോഷിതങ്ങളാകുന്നതും ആനന്ദം അനുഭവിക്കുവാൻ കഴിയുന്നതും. പകരം എത്രത്തോളം തമോ ഗുണത്താൽ മറയ്ക്കപ്പെട്ട ബ്രഹ്മചൈതന്യവും എത്രത്തോളം രജോ ഗുണത്താൽ ഉൽപ്പന്നമാക്കപ്പെട്ട ജഗത്തും അതിൻ്റെ മേൽ എത്രത്തോളം ചേർച്ച ഉണ്ടാക്കുന്ന സത്വഗുണവും രൂപാന്തരപ്പെടുന്നുവോ, സത്വഗുണത്താൽ ചേർക്കപ്പെടുന്നുവോ, അതിനനുസരിച്ച് ഇന്ദ്രിയങ്ങളുടെ പരിക്ലിപ്തികൾക്ക് വേണ്ടിയുള്ളവയും താൻ പ്രിയം കാണിക്കുന്ന ലോകേഷണയാൽ ലോകത്തിന് പ്രയോജനപ്പെടുന്നത് എന്ന് പറയുന്നവയും ഞാൻ കുടുംബത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിന് വേണ്ടുന്നവയും ഞാൻ രാഷ്ട്രത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടുന്നവയും ഞാൻ എൻ്റെ മതത്തോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ മതത്തിന് വേണ്ടുന്നവയുമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും അതിലേക്കെല്ലാം കേവലവും അദ്വയവുമായ ബ്രഹ്മത്തെയും ശാസ്ത്രത്തെയുമെല്ലാം തെറ്റായി മറച്ചു വെച്ച് വ്യാഖ്യാനിച്ചു വന്ന് അതിനകത്ത് നിന്നുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. ഇത്തരമൊരു കളി ജീവാത്മാവിൻ്റെ ഈ വേഷം കെട്ടലിലുള്ളതാണ്. അതുകൊണ്ട് ജീവാത്മാവ് അനന്യനായി തന്നെ അതിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഗുണങ്ങൾക്ക് അതീതമായ തലത്തിലാണ് അത് പറയുന്നത്. ന വിദ്യതേ അന്യസ്മാത് സ അന്മന്യഹ അമന്യഹ അനന്യഹ ന വിദ്യതേ അന്യോയസ്മാത് അന്യോയസ്മാത് സ അനന്യഹ. ഏതൊന്ന് അനന്യ ശബ്ദം, നമ്മൾ അനന്യ ശബ്ദം എടുത്താൽ അതിൻ്റെ വ്യുൽപ്പത്തി അനുസരിച്ച് അനന്യ ശബ്ദത്തെ വ്യാഖ്യാനിച്ചാൽ ന വിദ്യതേ അന്യോ, അന്യമായി കാണപ്പെടുന്നില്ലെങ്കിൽ യസ്മാത് സ അനന്യഹ, അങ്ങനെയുള്ളത് അനന്യമാണ്. ഭഗവത്ഗീതയിൽ അനന്യ ശബ്ദം പല സ്ഥാനങ്ങളിലും പ്രയോഗിച്ചിട്ടുണ്ട്. അനന്യശ്ചിന്തയന്തോമാം അനന്യചേതാഹ സതതം യോ മാം സ്മരതി നിത്യശ അനന്യേനൈവ ഭാവേന ആധ്യായന്തഹ. ഇവിടെയെല്ലാം ഭഗവാനിൽ നിന്ന് അനന്യഭാവത്തിൽ എന്നർത്ഥം. ശ്രുതി സ്വയം ഇതിനെ പറയുന്നുണ്ട്. ശ്രുതി
വ്യക്തവും സുദൃഢവുമായി ഇതിനെ പറയുന്നുണ്ട്. ഭഗവത്ഗീത വളരെ ഭംഗിയായി പറഞ്ഞിട്ടുള്ളതും ഇതുതന്നെയാണ്. നമുക്ക് ബാക്കി അടുത്ത ഭാഗത്തിൽ കാണാം. എന്ന നിലയിൽ പൂർണ്ണമായ ആ ബ്രഹ്മത്തിങ്കൽ പാദനമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഭാഗം നമുക്ക് ഇവിടെ ഉപസംഹരിക്കാം.